ഹായ് കൂട്ടുകാരെ, ജേണി ടു സക്സസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ എല്ലാവരും പെരുന്നാളൊക്കെ ആഘോഷിച്ച് നല്ല സന്തോഷമായിട്ടിരിക്കുക അല്ലേ? നമുക്ക് കൊറോണ ആയതുകൊണ്ട് പുറത്തോട്ടൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ കൂടി എല്ലാവരും വീട്ടിലിരുന്ന് എല്ലാവരുമായിട്ട് ചേർന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, കണ്ടിരുന്നോ? ആ കണ്ടില്ലെങ്കിൽ പോട്ട്, സാരമില്ല. എന്തായിരുന്നു? ഇന്ന് മുതൽ നമ്മൾ 6-ാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രമാണ് തുടങ്ങുന്നത്. അപ്പോൾ എന്താ പറയുക, 5-ാം ക്ലാസ്സിലെ ഒരു 6 പാട്ടുണ്ടായിരുന്നു, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുവാണ്. ആ ഒരു 6 പാട്ട് നിങ്ങൾ കണ്ടിട്ട് വേണം 6-ാം ക്ലാസ്സിലോട്ട് വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാൻ കയറ്റത്തില്ല കേട്ടോ, ചുമ്മാ പറഞ്ഞതാ. അപ്പം നിങ്ങൾ ആ ഒരു 6 പാട്ട് കണ്ടില്ലെങ്കിലേ അത് ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക് 6-ാം ക്ലാസ് പഠിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് പിന്നെന്താ പറയാൻ വന്നത്. ആ നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും, എന്താ ഇങ്ങനെ 5 പാട്ട് 6 പാട്ടൊക്കെ ആയിട്ടിടുന്നതെന്ന്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മൾ ഈ കൂടുതൽ ലേഡീസ് ആണല്ലോ ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അവർക്കെന്ന് പറയുന്നത് സമയം വളരെ കുറവാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്, കുട്ടികളുടെ വളരെ ചെറിയ കുട്ടികളാണെങ്കിൽ അവരുണ്ട്, ഏറ്റവും വലിയ പണിയായ അടുക്കള പണിയുണ്ട്, പിന്നെ അതും അല്ലാണ്ട് വർക്ക് ചെയ്യുന്നവർക്ക് അതുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് വളരെ ചെറിയ സമയത്തായിരിക്കും അവരിപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ വലിയ ലെങ്തി ആയിട്ടുള്ള വീഡിയോ കൊടുക്കുകയാണെങ്കിൽ അവർക്കിരുന്ന് കാണാനത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതെല്ലാം കൂടെ ഒരു ദിവസം നമ്മുടെ മൈൻഡിൽ ഇരിക്കത്തില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ഓരോ ദിവസം ഇങ്ങനെ ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ, നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ ഓരോ ദിവസം ഇതുപോലെ ഫോളോ ചെയ്ത് പോകാൻ നിങ്ങൾക്ക് വലിയ പ്രയാസം കാണത്തില്ല. വളരെ പെട്ടെന്ന് നമ്മളിപ്പം 5-ാം ക്ലാസ്സിലേ തീർത്തില്ലേ, അതുപോലെ തന്നെ 6, 7 ഒക്കെ വളരെ പെട്ടെന്ന് നമ്മൾ തീർക്കും. പിന്നെ ഇച്ചിരി സമയം എടുക്കും, 8, 9, 10 എന്നൊക്കെ പറയുമ്പോൾ കുറച്ചേറെ ഉണ്ട്. അത് ആ ഒരു ടൈം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ 3, 4, 5 പാട്ടൊക്കെ ആയിട്ട് വീഡിയോസ് ഇടുന്നത് കേട്ടോ. അതിനെക്കുറിച്ച് ആർക്കും ഇനി സംശയം വേണ്ട. ഇതും 6-ാം ക്ലാസ്സിൽ 10 ചാപ്റ്റർ ഉണ്ട്. ഞാൻ 2-2 ചാപ്റ്റർ ഇത് ഓരോ ദിവസം ഇടാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ചില ചാപ്റ്റർ ഭയങ്കര ലെങ്തി ആണെന്നുണ്ടെങ്കിൽ 1 ചാപ്റ്റർ ഇടത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി ദീർഘിപ്പിക്കേണ്ട, ബോറടിച്ച് കാണും. നമുക്ക് ചാപ്റ്ററിലോട്ട് പോവാം. ആദ്യത്തെ പാഠത്തിൻ്റെ പേര് ജീവൻ്റെ ചെപ്പുകൾ എന്നാണ്. അപ്പം നമ്മുടെ ചുറ്റുപാട് ഒരുപാട് ജീവികളുണ്ട് അല്ലേ, പാറ്റ, പല്ലി, എലി, ഉറുമ്പ്, അങ്ങനെ ഒരുപാട്. ഇതിനെയൊക്കെ നമുക്ക് നമ്മുടെ നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കും. ഇനി ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഇങ്ങനെയുള്ള ജീവികളെയൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല അല്ലേ, നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണത്തിൻ്റെ പേരാണ് മൈക്രോസ്കോപ്പ്. ഇനി ഈ നമ്മളൊരു ഉറുമ്പിനെ എടുത്താലും അതിൻ്റെ ശരീരം ചെറിയ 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 ഘടകങ്ങൾ ചേർന്നാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ കോശങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഒരു കോശമുള്ള ജീവിയുണ്ട്, ഒന്നിലധികം കോശമുള്ള ജീവികളും ഉണ്ട്. നമ്മൾ മനുഷ്യർ, അതുപോലെ സസ്യങ്ങൾ, ഇവർക്കൊക്കെ ഒരുപാട് കോശങ്ങളുള്ള ജീവികളാണ്. അപ്പോൾ നമ്മളെയൊക്കെ എന്താ പറയുക, ബഹുകോശ ജീവികളെന്ന് പറയാം. ഇനി ബാക്ടീരിയ, അമീബ, വൈറസ് അതുപോലുള്ള ജീവികൾക്കൊക്കെ ഒറ്റ കോശം മാത്രമേ ഉള്ളൂ. അവയെ നമ്മൾ എന്തോ പറയാം, ഏകകോശ ജീവികളെന്ന് പറയാം. ഇപ്പം നമ്മൾ ഈ കോശത്തിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു അല്ലേ. ജീവശരീരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ചെറു ഘടകങ്ങളാണ് കോശങ്ങൾ. ഇപ്പം കോശത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് എന്താണ്, മർമ്മമാണ്. അതുപോലെ കോശത്തിനൊരു ആവരണമുണ്ട്, അതിനെ നമ്മൾ കോശസ്തരം എന്ന് പറയും. കോശസ്തരത്തിൽ കുറച്ച് ദ്രവപദാർത്ഥം നിറഞ്ഞിട്ടിപ്പുണ്ട്, അതിനെ നമ്മൾ കോശദ്രവ്യം എന്ന് പറയും. ഈ കോശദ്രവ്യമാണ് ജീവൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. ജന്തുകോശത്തിൽ കാണാത്തൊരു ഭാഗമുണ്ട് കോശഭിത്തി. കോശഭിത്തിയാണ് ജന്തുകോശത്തിൽ കാണാത്തത്. ഇനി കോശത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന മൈറ്റോകോൺഡ്രിയാണ്. കോശത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺഡ്രിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ചാപ്റ്ററിൻ്റെ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്സ്. ഇതാ ഞാൻ ഈ എഴുതിയിരിക്കുന്ന കണ്ടില്ലേ, ഇതെല്ലാം ഞാനിപ്പോൾ പറഞ്ഞ പോയിൻറ്സ് ആണ് ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്സ്. അപ്പോൾ നിങ്ങൾക്കിത് നോട്ട്ബുക്കിലോട്ട് അങ്ങ് എഴുതി വെച്ചോ കേട്ടോ, ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് എഴുതി വെച്ചോ. അപ്പോൾ അടുത്ത ചാപ്റ്റർ മാറ്റത്തിൻ്റെ പൊരുളാണ്, ഊർജ്ജ മാറ്റത്തിനെയൊക്കെ കുറിച്ചുള്ള ചാപ്റ്റർ കേട്ടോ. വൈദ്യുതോർജ്ജം, രാസോർജ്ജം, താപോർജ്ജം ഒക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ആ അതിൻ്റെ ചാപ്റ്ററാണ്. അപ്പോൾ പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജ രൂപം ഏതാണ്, രാസോർജ്ജമാണ്. ഇനി പ്രകാശ സംശ്ലേഷണം വഴിയുള്ള ഊർജ്ജ മാറ്റം നോക്കാം. പ്രകാശ സംശ്ലേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്, സൂര്യനാണ് അല്ലേ. ഇപ്പോൾ സൂര്യനിൽ നിന്നുള്ള ഊർജ്ജം ഏതാണ്, സൗരോർജ്ജം. സൗരോർജ്ജം എന്ത് ഊർജ്ജമായിട്ട് മാറുന്നു, രാസോർജ്ജമായിട്ട് മാറുന്നു. ഈ രാസോർജ്ജത്തിനെ എന്തു ചെയ്യും, ചെടികൾ അവയുടെ തടികളിൽ സൂക്ഷിച്ചു വെച്ചേക്കും.
അപ്പോൾ നമ്മൾ വിറകൊക്കെ എടുത്ത് അത് കത്തിക്കുമ്പോൾ എന്ത് ഊർജ്ജമായിരിക്കും പുറത്തു വരുന്നത്? ഈ സംഭരിച്ച് വെച്ചിരിക്കുന്ന രാസോർജമാണ് പുറത്തു വരുന്നത്. അടുത്തത് ഭൗതിക മാറ്റമാണ്. അതായത് ഞാനിപ്പോൾ ഒരു പേപ്പർ ചുരുട്ടി എറിയുന്നു. പേപ്പർ ചുരുട്ടി എറിയുന്ന സമയത്ത് പേപ്പറിൻ്റെ ആകൃതിക്കും വലിപ്പത്തിനും ഒക്കെ മാറ്റം വന്നു അല്ലേ? അല്ലാതെ പുതിയ പദാർത്ഥമൊന്നും അവിടെ ഉണ്ടായില്ലല്ലോ. അതുപോലെ ഞാൻ ഫ്രിഡ്ജിൽ ഇരുന്ന നെയ്യ് എടുത്തിട്ടൊന്ന് ചൂടാക്കി. ചൂടാക്കിയ സമയത്ത് നല്ല ഉറച്ച നെയ്യായിരുന്നു, അത് നല്ല വെള്ളം പോലായി. അല്ലാതെ പുതിയ പദാർത്ഥമൊന്നും അതിൻ്റെ അകത്ത് ഉണ്ടായില്ല. അതിൻ്റെ ആകൃതിക്കും വലുപ്പത്തിനും ഒക്കെ ഒരു വ്യത്യാസമായി അല്ലേ, അതിൻ്റെ അവസ്ഥയ്ക്ക് ഒരു വ്യത്യാസം വന്നു. പിന്നീട് ഞാൻ എന്ത് ചെയ്തു, പച്ചക്കറി കട്ട് ചെയ്യുന്നു. പച്ചക്കറി കട്ട് ചെയ്യുമ്പോഴും സെയിം ആണ് അല്ലേ, അതിൻ്റെ ആകൃതിക്കും വലുപ്പത്തിനും ഒക്കെ ഉള്ള മാറ്റം വരുന്നത്. അല്ലാതെ പുതിയ പദാർത്ഥമൊന്നും ഉണ്ടായില്ല. അപ്പം ഇത്തരം മാറ്റങ്ങളിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഭൗതിക മാറ്റം എന്ന് പറയുന്നത്. ഇനി രാസമാറ്റം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പം രാസമാറ്റം എന്ന് പറയുന്നത് ഒരു സ്ഥിരമായിട്ടുള്ളൊരു മാറ്റമാണ്. അതായത് നമ്മൾ മാങ്ങ പഴുക്കുന്നു, പിന്നീട് നമുക്ക് തിരിച്ച് മാങ്ങയിലോട്ട് പോകാൻ പറ്റൂല. ഒരു പേപ്പർ ചുരുട്ടി എറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പിന്നെ തുറന്നാലും അതേ പേപ്പർ തന്നെ കിട്ടും അല്ലേ. മാങ്ങ പഴുത്തതിന് പിന്നെ നമുക്ക് പച്ചമാങ്ങ അതിൽ നിന്നാക്കാൻ പറ്റൂ ഇല്ല. അതുപോലെ തന്നെ പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തുവിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നതാണ് രാസമാറ്റം എന്ന് പറയുന്നത്. അത് സ്ഥിരമായിട്ടുള്ള മാറ്റമാണ്, അത് പെർമനൻ്റ് ആണ്. മറ്റേത് ടെമ്പററി ആയിരുന്നു അല്ലേ. അതുപോലെ നമ്മൾ ചോറ് കുറച്ച് നേരമൊക്കെ ചവച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ കഴിയുമ്പോൾ നല്ല മധുരം അനുഭവപ്പെടും, ഒന്ന് ചെയ്തു നോക്കിയാൽ മതി. അപ്പോൾ അതും എന്താണ്, ഒരു രാസമാറ്റമാണ്. ഇനി നമ്മുടെ ബൾബ് കത്തുമ്പോൾ ഉള്ള ഊർജ്ജമാറ്റം എന്താണ്? ബൾബ് കത്തുകയെന്ന് വെച്ചാൽ നമ്മൾ സ്വിച്ച് ഇടുമ്പോൾ കറണ്ടാണല്ലേ പോകുന്നത്. അപ്പോൾ വൈദ്യുതോർജം എന്തായിട്ട് മാറുന്നു? ലൈറ്റ് ഇടുന്ന സമയത്ത് ലൈറ്റ് എന്തോ ചെയ്യും, കത്തു അല്ലേ. കത്തുമെന്ന് പറയുമ്പോൾ പ്രകാശോർജം കിട്ടി അല്ലേ. കുറച്ച് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ അകത്ത് ബൾബിലൊന്ന് തൊട്ട് നോക്കിയാൽ നമ്മുടെ കൈ ഒന്ന് പൊള്ളു അല്ലേ. അപ്പോൾ എന്തായി, താപോർജമായി. ഇപ്പോൾ വൈദ്യുതോർജം താപോർജവും പ്രകാശോർജവുമായിട്ട് മാറുന്നു. അപ്പം നമ്മൾ ഈ ചാപ്റ്ററും കഴിഞ്ഞു. അപ്പോൾ ഈ ചാപ്റ്ററിൻ്റെ പ്രധാനപ്പെട്ട പോയിൻസാണ് ഞാൻ ഈ എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കത് നിങ്ങളുടെ നോട്ട്ബുക്കിലോട്ട് പകർത്തി വെക്കാം. ഈ രണ്ട് ചാപ്റ്റർ നന്നായിട്ട് തന്നെ നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ താങ്ക് യു.